കഴുകി വൃത്തിയാക്കിയ ചെറുപയർ നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ചെറുപയർ ഒരു അരിപ്പയിലാക്കി വയ്ക്കാം. അതിൻ്റെ നെക്സ്റ്റ് ഡേ ചെറുപയർ ഇതുപോലെ കിളുത്ത് വരും. ഒരു കുക്കറിലേക്ക് നമുക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒരു വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയിലേക്ക് തേങ്ങ ചിരണ്ടിയത്, ചെറിയുള്ളി, 2 വെളുത്തുള്ളി, വറ്റൽമുളക് എന്നിവ ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഈ ഒരു അരപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് കുറച്ചു നേരം ഒന്ന് മൂപ്പിക്കണം, നല്ലൊരു വാസന വരും. വെളുത്തുള്ളിയുടെയും ചെറിയുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും ചേർക്കാം. ചെറുപയർ വേവിക്കുന്ന സമയത്ത് ഒരൊറ്റ വിസിൽ വേവിച്ചാൽ മതി കേട്ടോ, അധികം വേവിക്കേണ്ട, അത് വെന്ത് കുഴഞ്ഞു പോകും. വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കഞ്ഞിയുടെയും ചോറിൻ്റെയും ഒക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. താങ്ക് യു, ബൈ.